ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ഇറ്റാലിയൻ ഡിഷാണ്. ലസാനിയ എന്നാണ് അതിൻ്റെ പേര്. ഇത് നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു ഡിഷല്ല, എന്നാലും കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. കറക്റ്റായിട്ടുള്ള റെസിപ്പിയല്ല ഞാനിപ്പോൾ ഫോളോ ചെയ്തത്, എന്നാലും ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. വൈറ്റ് സോസും ചീസും ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഹോട്ട് സോസ് ആണ്. അപ്പോൾ അതിനായിട്ട് 2 തക്കാളി എടുത്തിട്ട് അതൊരു 10-12 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 8 ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനൊന്ന് ചെറുതായിട്ട് പരത്തിയെടുക്കുക. പിന്നെ ബ്രെഡ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റിയുള്ള ബ്രെഡ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പരത്തുന്ന സമയത്ത് ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് പ്രസ് ചെയ്ത് പരത്തൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള വൈറ്റ് സോസ് ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ബട്ടർ മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി അതിലേക്ക് പാല് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നും വരാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഈ സമയത്തേക്ക് ഫ്ലെയിം ലോ ആക്കി വെക്കുക. ഒട്ടും തന്നെ കട്ട വരാതെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഹോട്ട് സോസ് ആണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചെറിയ ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ ഒരു സവാളയുടെ പകുതി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബ്ലെൻഡറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് കുറച്ച് ലൂസിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ കട്ടിയാക്കി എടുക്കണം. ഒരുപാട് കട്ടിയാവണ്ട. ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെളിയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവും. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ തുറന്ന് നോക്കുന്ന സമയത്ത് നന്നായിട്ട് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക.
മസാലപ്പൊടികൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു അര കപ്പ് സവാള ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി അതിലേക്ക് ഒരു അര കപ്പ് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ക്യാപ്സിക്കം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാം. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ക്യാപ്സിക്കവും സവാളയും നന്നായിട്ട് സോഫ്റ്റായി വരണം. അപ്പോൾ അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്താണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഹോട്ട് സോസിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ക്യാപ്സിക്കവും സവാളയൊക്കെ നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഓവനൊന്നുമല്ല ഇവിടെ യൂസ് ചെയ്യുന്നത്, നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. പ്രീഹീറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം വളരെ കുറച്ച് വേണം വയ്ക്കാൻ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഫില്ലിങ്സ്, വൈറ്റ് സോസ്, ഹോട്ട് സോസ്, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, പിന്നെ മെയിനായിട്ട് വേണ്ടത് ചീസാണ്. ഞാനിപ്പോൾ ഇവിടെ അമൂലിൻ്റെ ചീസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡ്, ഞാനിപ്പോൾ ഇവിടെ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു പാത്രമാണ് ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് അസംബിൾ ചെയ്തെടുക്കാം. അതിനായിട്ട് ആ പാത്രത്തിലേക്ക് ഒരു 3 പീസ് ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കുക. ഗ്യാപ്പൊന്നും ഇല്ലാതെ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഹോട്ട് സോസ് കുറച്ച് കുറച്ചായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് വൈറ്റ് സോസും അതുപോലെ തന്നെ സ്പ്രെഡാക്കി കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് ഒരുപാട് ഇടണ്ട, കാരണം നമുക്ക് അടുത്ത ഓരോ സ്റ്റെപ്പിലും ഇത് ഇടാനുള്ളതാണ്. അപ്പോൾ കൂടി പോകണ്ട. ഇനി നമുക്ക് ചിക്കൻ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ചിക്കൻ ഫില്ലിങ്സ് ഉള്ളിൽ കുറച്ച് വേണമെന്നുള്ളവർക്ക് കൂടുതൽ വയ്ക്കാം. ഇനിയും ഒരു സെറ്റും കൂടെ നമുക്ക് മുകളിൽ വയ്ക്കാനുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ചിക്കൻ ഫില്ലിങ്സും വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ചീസ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതുപോലത്തെ ഷീറ്റ് ആയിട്ടുള്ള ചീസിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മോസറല്ല ചീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചീസ് വെച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ മുകളിൽ ഹോട്ട് സോസ്, വൈറ്റ് സോസ്, ചിക്കൻ ഫില്ലിങ്സ്, ചില്ലി ഫ്ലേക്സ് ഇതെല്ലാം നേരത്തെ പോലെ തന്നെ ചേർത്ത് കൊടുക്കുക. ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് പുറത്തേക്ക് എടുക്കാനൊക്കെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് അത് കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സ്ക്വയർ ഷേപ്പിനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. സൈഡിലൊക്കെ ബ്രെഡിൻ്റെ പീസസ് ഉണ്ടെങ്കിൽ അവിടെയും ഇതുപോലെ സോസൊക്കെ വെച്ചിട്ടൊന്ന് കവർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ലസാന്യ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന
ആ ഒരു പാത്രത്തിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഈ പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഉടനെ തന്നെ ഇത് സെറ്റ് ചെയ്യാൻ നോക്കണം. അല്ലെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്ത് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂട് പെട്ടെന്ന് പോവും. അപ്പോൾ ആ 10 മിനിറ്റിനുള്ളിൽ തന്നെ ലസാന്യ പെട്ടെന്ന് സെറ്റാക്കി എടുക്കാൻ നോക്കണം. എന്നിട്ട് ഈ പാത്രം നമുക്കിനി അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 25-30 മിനിറ്റ് വരെ അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മുകളിലത്തെ ആ ചീസ് ഒന്ന് മെൽറ്റായി വരണം. അതുപോലെ വൈറ്റ് സോസും അതൊക്കെ അതിൽ നല്ലതുപോലെ സെറ്റായി കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ടോട്ടൽ 30 മിനിറ്റ് കൊണ്ടാണ് ഇത് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ ലസാന്യ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിഷ് പിസ്സ പോലെ അല്ലെങ്കിൽ വേറെ ഐറ്റംസ് പോലെ ഇതിലേക്ക് ഫ്ലിപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് സെർവ് ചെയ്യാനോ പറ്റില്ല. നമ്മൾ ഏത് പ്ലേറ്റിലാണോ ചെയ്യുന്നത് അതിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്ക്വയർ ഷേപ്പുള്ള പ്ലേറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സെർവ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. ഇനി ഇതുപോലെ അല്ലാതെ നമുക്കിത് പാനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. പക്ഷേ അത് കുറച്ച് ടൈം എടുക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള പരിപാടികളൊക്കെ വരുമെന്നുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. പാനിൽ ചെയ്യുവാണെങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല. ബ്രെഡ് ഡയറക്റ്റായിട്ട് പാനിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ അടച്ച് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ലസാന്യ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഐറ്റമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പോരാത്തതിന് നമ്മുടെ വൈറ്റ് സോസും അതുപോലെ ചീസിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷനുള്ള ഒരു സൂപ്പർ ഐറ്റമാണിത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ടൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലിലേക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വെറൈറ്റി ഡിഷസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്